നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്മാർട്ട് ഡിന്നർ യൂട്യൂബ് ചാനലിന്റെ ഇന്നത്തെ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള അതുപോലെ റെയിൽവേ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള സയൻസ് GK ആണ്. അതിന്റെ പാർട്ട് 3 ആണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഇന്ന് 25 ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതിനകത്ത് 5 ക്വസ്റ്റ്യൻസ് ഒഴിച്ച് ബാക്കി എല്ലാം PSCയിൽ നേരത്തെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A 100 watts bulb will consume 1 unit of electrical energy in how many hours? എത്ര മണിക്കൂർ കൊണ്ടാണ് 100 വാട്ട്സ് ബൾബ് ഒരു യൂണിറ്റ് ഇലക്ട്രിക്കൽ എനർജി കൺസ്യൂം ചെയ്യുന്നത്? ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് 1 യൂണിറ്റ് ഓഫ് ഇലക്ട്രിക്കൽ എനർജി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗാർഹിക ഉപയോഗത്തിനുള്ള ആ ഒരു യൂണിറ്റ് തന്നെയാണ്. അപ്പോൾ 1 യൂണിറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം 1 kWh 1 കിലോ വാട്ട് അവർ എന്നാണ് അതിന്റെ അർത്ഥം. ഈ 1 കിലോ വാട്ട് അവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 1 കിലോ വാട്ട്സ് ഉള്ള ഒരു ഡിവൈസ്, 1 കിലോ വാട്ട്സ് എന്ന് പറഞ്ഞാൽ 1000 വാട്ട്സ് ഉള്ള ഒരു ഡിവൈസ് ഒരു അവർ കൊണ്ട് ഉപയോഗിക്കുന്ന ഊർജമാണ് 1 കിലോ വാട്ട് അവർ, അതായത് ഒരു യൂണിറ്റ് എനർജി. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ 1 യൂണിറ്റ് ഈക്വൽസ് 1 kWh. അപ്പൊ ഇനി നിങ്ങൾ നോക്കുക, ഞാൻ ഈ കിലോയ്ക്ക് പകരം 1000 കൊടുക്കുന്നു. അപ്പൊ 1000 വാട്ട്സ് ഇൻറ്റു 1 അവർ എന്ന് എനിക്ക് എഴുതാൻ പറ്റും. ഇവിടെ നമ്മുടെ ബൾബിന്റെ വാട്ട്സ് 100 വാട്ട്സ് ആണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, 100 വാട്ട്സ് ഇൻറ്റു 10 എന്ന് എഴുതുന്നു, 1000നെ ഇൻറ്റു 1 അവർ. ഇനി അടുത്ത സ്റ്റെപ്പിൽ എന്ത് ചെയ്യുന്നു, ഞാൻ ഈ 10നെ 1 അവറുമായിട്ട് ഇൻറ്റു ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടും 100 വാട്ട്സ് ഇൻറ്റു 10 അവർ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താണ് കിട്ടുന്നത്, 100 വാട്ട്സ് ഉള്ള ബൾബ് 10 മണിക്കൂർ വർക്ക് ചെയ്താലാണ് 1 kWh, അതായത് 1 യൂണിറ്റ് ഓഫ് ഇലക്ട്രിക്കൽ എനർജി കൺസ്യൂം ചെയ്യപ്പെടുക. അപ്പൊ ഇവിടെ നമ്മുടെ ആൻസർ എന്തായിരിക്കും, 10 hours. അപ്പൊ ഈ രീതിയിൽ വേണം ഇത്തരം ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമ്മളത് ചെയ്യേണ്ടത്. When a wave goes from one place to another, it transports dash. ഒരു വേവ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അത് എന്തിനെയാണ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്? ഓപ്ഷൻസ് പലതും കാണും. പക്ഷെ അത് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് എന്തിനെയാണ്? എനർജിയെയാണ്, ഊർജത്തെയാണ്. ഒരു വേവ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അത് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്, ഓർത്തിരിക്കുക, എനർജിയെയാണ്, ഊർജത്തെയാണ്. What is the full form of MMR in MMR vaccine? MMR വാക്സിനകത്തെ MMR എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അപ്പോൾ പഠിച്ചു വെക്കുക. MMR സൂചിപ്പിക്കുന്നത് മീസിൽസ്, മംസ്, റൂബെല്ല എന്നീ രോഗങ്ങളെയാണ് MMR സൂചിപ്പിക്കുന്നത്. മീസിൽസ്, മംസ് ആൻഡ് റൂബെല്ല, MMR. ഹെൻറി ഈസ് ദ യൂണിറ്റ് ഓഫ്. ഹെൻറി എന്തിന്റെ യൂണിറ്റ് ആണ്? പഠിച്ചു വെക്കുക. ഇൻഡക്റ്റൻസിന്റെ യൂണിറ്റ് ആണ് ഹെൻറി. ഇൻഡക്റ്റൻസിന്റെ യൂണിറ്റ് ആണ് ഹെൻറി. അതുപോലെ കപ്പാസിറ്റൻസിന്റെ യൂണിറ്റ് എന്താണ്? യൂണിറ്റ് ഓഫ് കപ്പാസിറ്റൻസ് ഈസ് ഫാരഡ്. ഓർത്ത് വെക്കുക, കപ്പാസിറ്റൻസിന്റെ യൂണിറ്റ് ഫാരഡ് ആണ്. അതേസമയം ഇൻഡക്റ്റൻസിന്റെ യൂണിറ്റ് ഹെൻറി ആണ്. രണ്ടും SI യൂണിറ്റുകളാണ്. The phenomenon which cannot be explained by wave theory. വേവ് തിയറി കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കാത്ത ഫിനോമിനൻ താഴെ പറയുന്നവയിൽ ഏതാണ്? അപ്പൊ വേവ് തിയറി കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ഫിനോമിനൻ റിഫ്ലക്ഷൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും, റീഫ്രാക്ഷൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും, പോളറൈസേഷനും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതെല്ലാം ലൈറ്റ് എന്ന് പറയുന്നത് ഒരു വേവ് ആണ് എന്ന രീതിയിലുള്ള കൺസെപ്റ്റ് വെച്ചാണ്. പക്ഷെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് വേവ് എന്ന രീതിയിലുള്ള കോൺസെപ്റ്റ് വെച്ച് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. നമുക്കറിയാം, ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിന് ഒരു തൃപ്തികരമായ വിശദീകരണം നൽകിയത്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണെന്നറിയാം, ഒരു മെറ്റലിന്റെ പ്രതലത്തിലേക്ക് സ്യൂട്ടബിൾ ഫ്രീക്വൻസിയിലുള്ള ഒരു പ്രകാശം വന്ന് പതിച്ചാൽ അതിൽ നിന്ന് ഇലക്ട്രോൺസ് ഫ്രീ ആകും. അപ്പൊ അങ്ങനെ ഇലക്ട്രിക്കൽ എനർജി വരും. ഇതാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഓർക്കുക, ഐൻസ്റ്റീൻ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തത് ക്വാണ്ടം തിയറിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഐൻസ്റ്റീൻ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തത്. The shape of acceleration versus mass graph for constant forces. ഇതൊരു PSC ക്വസ്റ്റ്യൻ ആണ്.
ഷേപ്പ് ഓഫ് ആക്സിലറേഷൻ വേഴ്സസ് മാസ് ഗ്രാഫ്. അതായത് ഒരു ആക്സിസിൽ ആക്സിലറേഷൻ, മറ്റേ ആക്സിസിൽ മാസ്. അപ്പൊ അങ്ങനെയുള്ള ആക്സിലറേഷൻ വേഴ്സസ് മാസ് ഗ്രാഫ് കോൺസ്റ്റന്റ് ഫോഴ്സ് ആയിരിക്കുമ്പോൾ അതിന്റെ ഷേപ്പ് എങ്ങനെയായിരിക്കും? ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇതിനകത്ത് പറയാനാണെങ്കിൽ ഒത്തിരി പറയാനുണ്ട്. അപ്പോൾ ഇത്രയും പഠിച്ചു വെച്ചിരിക്കുക. ഫോഴ്സ് എന്ന് പറയുന്നത് എന്താണ്? എഫ് ഈക്വൽസ് എം ഇൻറ്റു എ. ഫോഴ്സ് എഫ് ഈക്വൽസ് മാസ് ഇൻറ്റു ആക്സിലറേഷൻ. നമ്മളോട് ഇവിടെ പറഞ്ഞിരിക്കുന്നു ഫോഴ്സ് ഒരു കോൺസ്റ്റന്റ് ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മാസ് കൂടുമ്പോൾ ആക്സിലറേഷൻ എന്ത് ചെയ്യും? കുറയും. കാരണം ഫോഴ്സ് കോൺസ്റ്റന്റ് ആക്കി വെക്കണം. അതുപോലെ മാസ് കുറയുകയാണെങ്കിൽ ആക്സിലറേഷൻ കൂടും. അതായത് അതിന്റെ അർത്ഥം എന്താണ്? മാസും ആക്സിലറേഷനും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. ഒന്ന് കുറയുമ്പോൾ മറ്റേത് കൂടും, മറ്റേത് കൂടുമ്പോൾ രണ്ടാമത്തത് കുറയും. അപ്പൊ ആ രീതിയിൽ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിട്ടുള്ള രണ്ട് ക്വാണ്ടിറ്റീസ് ആണ് എക്സ് ആക്സിസിലും വൈ ആക്സിസിലും നമ്മൾ പ്ലോട്ട് ചെയ്യുന്നതെങ്കിൽ ആ ഗ്രാഫ് ഒരു എന്തായിരിക്കും? ഒരു ഹൈപ്പർബോള ആയിരിക്കും. അത്രയും നമ്മൾ ഓർത്ത് വെച്ചാൽ മതി. അപ്പൊ ഓർക്കുക, ദ ഷേപ്പ് ഓഫ് ആക്സിലറേഷൻ വേഴ്സസ് മാസ് ഗ്രാഫ് ഫോർ കോൺസ്റ്റന്റ് ഫോഴ്സ് വിൽ ബി എ ഹൈപ്പർബോള. ടാങ്ക് appears shallow than its actual depth due to. അപ്പോ ഒരു ടാങ്ക് ഷാളോ ആയിട്ട്, അതായത് അധികം ആഴമില്ലാത്ത രീതിയിൽ കാണുന്നത് എന്തുകൊണ്ടാണ്? ലൈറ്റിന്റെ ഏത് ഫിനോമിനൻ കൊണ്ടാണ്? ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മൾ നേരത്തെ ഇതിനു മുമ്പത്തെ ക്ലാസ്സിൽ പഠിച്ചതാണ്. എപ്പോഴും തോന്നലുകൾ, ഇല്യൂഷൻസ് നമ്മൾ എന്തായിട്ട് എടുക്കുക? റിഫ്രാക്ഷൻ എന്ന ക്വസ്റ്റ്യൻ എന്ന ആൻസർ ആണ് എപ്പോഴും നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ ഇവിടെയും ടാങ്ക് ശരിക്കും പറഞ്ഞാൽ ഷാളോ അല്ല, പക്ഷെ ഷാളോ ആയിട്ട് തോന്നിക്കുകയാണ്. അപ്പൊ അത്തരം കേസിലെല്ലാം നമ്മുടെ ആൻസർ എന്തായിരിക്കും? റിഫ്രാക്ഷൻ ആയിരിക്കണം. In n-type semiconductor, the majority carriers are. n-type semiconductorൽ majority carriers ആരാണ്? അപ്പൊ n-type എന്ന് ഓർക്കുമ്പോൾ നിങ്ങൾ ഓർത്തോണം നെഗറ്റീവ്. അപ്പൊ നെഗറ്റീവ് ആണെങ്കിൽ ഇലക്ട്രോൺസ് ആയിരിക്കും majority carriers. ഇനി അടുത്ത വേറൊരു ടൈപ്പ് ഉള്ളത് പി ടൈപ്പ് ആണ്. പി ടൈപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓർത്തോണം പോസിറ്റീവ്. പ്രോട്ടോൺസ് ഇല്ല. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോൾസ് എന്ന് ഓർത്തുകൊള്ളണം. ഹോൾസ് എന്ന് പറഞ്ഞ ഇത്ര മാത്രം ന്യൂട്രൽ ആയിട്ടുള്ള ഒരു സംഭവത്തിൽ നിന്ന് നമ്മൾ ഇലക്ട്രോൺസിനെ മാറ്റി എന്ന് വിചാരിക്കുക. അപ്പൊ അവിടെ ഹോൾസ് ഉണ്ടാവും. അപ്പൊ ഈ ഹോൾസ് അപ്പൊ എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. കാരണം ഒരു നെഗറ്റീവ് ചാർജ് പുറത്തു പോയി, അപ്പൊ അവിടെ ബാക്കിയപ്പം ഒരു പോസിറ്റീവ് ചാർജ് ആയിരിക്കും. അപ്പൊ ഓർത്ത് വെക്കുക, എൻ ടൈപ്പ് സെമി കണ്ടക്ടറിൽ മെജോറിറ്റി കാരിയേഴ്സ് ആരാണ്? ഇലക്ട്രോൺസ് ആണ്. എന്നാൽ പി ടൈപ്പ് സെമി കണ്ടക്ടേഴ്സിൽ മെജോറിറ്റി കാരിയേഴ്സ് ആരായിരിക്കും? ഹോൾസ് ആയിരിക്കും. അപ്പൊ ഓർത്ത് വെക്കുക. In a given sample, there are 10,000 radioactive atoms of half-life period 1 month. The number of atoms remaining without disintegration at the end of 3 months is. PC question ആണ്. ചോദ്യം ഇത്ര മാത്രമേ ഉള്ളൂ. ആദ്യമേ 10,000 റേഡിയോ ആക്റ്റീവ് ആറ്റംസ് ആണ് ഉണ്ടായിരുന്നത്. അവയുടെ ഹാഫ് ലൈഫ് പീരീഡ് 1 മാസമായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 3 മാസത്തിന് ശേഷം എത്ര നമ്പർ ഓഫ് ആറ്റംസ് അവിടെ അവശേഷിച്ചിട്ടുണ്ടാവും ഡിസിന്റഗ്രേഷന് വിധേയമാകാതെ? അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കാം? നമുക്കറിയാം എന്താണ് ഹാഫ് ലൈഫ് പീരീഡ്. ഹാഫ് ലൈഫ് പീരീഡ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒരു റേഡിയോ ആക്റ്റീവ് സബ്സ്റ്റൻസ് അതിന്റെ പകുതിയായിട്ട് തീരും. അതായത് ഡിസിന്റഗ്രേഷൻ വഴി കുറെ ഇല്ലാതെയായി പോവും. അപ്പൊ അതിനുശേഷം അതിന്റെ പകുതിയായി തീരുന്നത് എത്ര കാലം കൊണ്ടാണോ ആ പീരീഡിന് പറയുന്ന പേരാണ് ഹാഫ് ലൈഫ് പീരീഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഹാഫ് ലൈഫ് പീരീഡ് എന്ന് വെച്ചാൽ 1 മാസമാണ്. അതായത് 1 മാസം കൊണ്ട് 10,000 റേഡിയോ ആക്റ്റീവ് ആറ്റംസ് അതിന്റെ പകുതിയായി തീരും. അതായത് 5,000 ആയി തീരും. ബാക്കി ഡിസിന്റഗ്രേറ്റഡ് ആയിട്ട് പോകും. അപ്പോൾ അടുത്ത 1 മാസം കൂടി കഴിയുമ്പോൾ ഈ 5,000ന്റെ പകുതി വീണ്ടും പോകും. അപ്പോൾ ബാക്കി എന്ത് മിച്ചം ഉണ്ടാവും? 2,500 മിച്ചം ഉണ്ടാവും. വീണ്ടും 1 മാസം കൂടി കഴിയുമ്പോൾ, അതായത് 3ാമത്തെ മാസത്തിന്റെ അവസാനം ഈ 2,500ന്റെ പകുതിയായി തീരും. അതായത് 1,250 ആറ്റംസ് മാത്രമേ അവിടെ അവശേഷിക്കുകയുള്ളൂ. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ആൻസർ 1,250. സിമ്പിൾ ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. A convex lens is placed in water. ഒരു കോൺവെക്സ് ലെൻസ് വാട്ടറിൽ പ്ലേസ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിന്റെ ഫോക്കൽ ലെങ്തിന് എന്ത് സംഭവിക്കും? ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ ഓർത്തിരിക്കുക, ഒരു കോൺവെക്സ് ലെൻസ് വാട്ടറിൽ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഫോക്കൽ ലെങ്ത് വർദ്ധിക്കും. ഓർത്തിരിക്കുക, ഒരു കോൺവെക്സ് ലെൻസ് വാട്ടറിൽ പ്ലേസ് ചെയ്താൽ അതിന്റെ ഫോക്കൽ ലെങ്ത് വർദ്ധിക്കുകയാണ് ചെയ്യുക. ലോസ് ഓഫ് ഇൻഹെറിറ്റൻസ് വെയർ എനൗൺസിയേറ്റഡ് ബൈ. ലോസ് ഓഫ് ഇൻഹെറിറ്റൻസ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നത് ആരാണ്?
നമുക്കറിയാം ഗ്രിഗർ മെൻഡൽ ആണ് ലോസ് ഓഫ് ഇൻഹെറിറ്റൻസിന്റെ ആള്. അപ്പൊ നമുക്കറിയാം എന്താണ് ജെനറ്റിക്സ്. ജെനറ്റിക്സ് എന്ന് പറയുന്നത് ബ്രാഞ്ച് ഓഫ് ബയോളജി വിച്ച് ഡീൽസ് വിത്ത് ഇൻഹെറിറ്റൻസ്. ഇൻഹെറിറ്റൻസ് അഥവാ പാരമ്പര്യ ഗുണങ്ങൾ, അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ബയോളജിയുടെ ശാഖയാണ് ജെനറ്റിക്സ്. അപ്പൊ നമുക്കറിയാം ഫാദർ ഓഫ് ജെനറ്റിക്സ് എന്ന് പറയുന്നത് ആരാണ്? ഗ്രിഗർ മെൻഡൽ ആണ് ഫാദർ ഓഫ് ജെനറ്റിക്സ് എന്ന് അറിയപ്പെടുന്നു. ഓർത്ത് വയ്ക്കുക, ഗ്രിഗർ മെൻഡൽ ആണ് ഫാദർ ഓഫ് ജെനറ്റിക്സ്. Artificial ripening of fruits is accomplished by treatment with dash. Artificial ripening of fruits എന്ന് പറഞ്ഞാൽ കൃത്രിമമായി പഴങ്ങൾ പഴുപ്പിക്കുന്ന രീതി. അത് ഏത് കെമിക്കലുമായിട്ട് ട്രീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ സാധിക്കുക? നമുക്കറിയാം അത് എത്തിലീൻ ഗ്യാസുമായിട്ട് ട്രീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എത്തീൻ ഗ്യാസുമായിട്ട് ട്രീറ്റ് ചെയ്തിട്ടാണ് ആർട്ടിഫിഷ്യൽ റൈപ്പനിങ് ഓഫ് ഫ്രൂട്ട്സ് നമ്മൾ സാധിച്ചെടുക്കുന്നത്. ഓർത്ത് വയ്ക്കുക, ആർട്ടിഫിഷ്യൽ റൈപ്പനിങ് ഓഫ് ഫ്രൂട്ട്സ്, അതായത് പഴങ്ങൾ കൃത്രിമമായിട്ട് പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്നത് എത്തിലീൻ ഗ്യാസ് ആണ് അഥവാ എത്തീൻ ഗ്യാസ് ആണ്. ഓർത്ത് വയ്ക്കുക, എത്തിലീൻ ഗ്യാസ് ഓർ എത്തീൻ ഗ്യാസ്. Infective stage of malarial parasite plasmodium that enters human body is. ഹ്യൂമൻ ബോഡിയിൽ എൻ്റർ ചെയ്യുമ്പോൾ മലേറിയൽ പാരസൈറ്റ് പ്ലാസ്മോഡിയത്തിന്റെ അവസ്ഥ ഏതാണ്? ഇതാണ്. ഇത് വളരെ ആഴത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മൾ പഠിച്ചു വെക്കുക. ഇതിന്റെ ആൻസർ സ്പോറോസോയിറ്റ് എന്നാണ്. സ്പോറോസോയിറ്റ് എന്ന ഒരു സ്റ്റേജിലാണ് ഈ മലേറിയൽ പാരസൈറ്റ് പ്ലാസ്മോഡിയം മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഈ മലേറിയ പരത്തുന്നത് ഫീമെയിൽ അനോഫിലസ് മോസ്കിറ്റോയാണ്. അപ്പോൾ ഇൻഫെക്റ്റഡ് ആയുള്ള ഒരു ഫീമെയിൽ അനോഫിലസ് മോസ്കിറ്റോ ഒരാളെ കടിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ കുത്തുമ്പോൾ സ്പോറോസൈറ്റ്സ് ഫോമിലുള്ള പ്ലാസ്മോഡിയം പാരാസൈറ്റ് ആണ് ശരിക്കും മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിൽ ഈ കൊതുക് ഇൻജക്ട് ചെയ്യുന്നത് സ്പോറോസോയിറ്റ്സ് ഫോമിലുള്ള പ്ലാസ്മോഡിയം പാരസൈറ്റിനെയാണ്. ഓർത്തു വയ്ക്കുക. അപ്പൊ നമുക്കറിയാം ദ വെക്ടർ ഓഫ് മലേറിയ, അതായത് മലേറിയയുടെ രോഗാണുവാഹകർ ആരാണ്? ഫീമെയിൽ അനോഫിലസ് മോസ്കിറ്റോ ആണ്. ഓർത്തു വെക്കുക, ഫീമെയിൽ അനോഫിലസ് മോസ്കിറ്റോ ആണ്. മലേറിയ അഫക്ട് ചെയ്യുന്ന ശരീരഭാഗങ്ങൾ ഏതൊക്കെയാണ്? ലിവറും RBCയുമാണ്. ലിവറും റെഡ് ബ്ലഡ് സെൽസിനെയുമാണ് ശരിക്കും മലേറിയ അഫക്ട് ചെയ്യുന്നത്. അത്രയും ഓർത്തു വെക്കുക. അതുപോലെ സ്പോറോസോയിറ്റ് ഓർത്തു വെക്കുക. In mammals, ammonia produced by metabolism is converted into urea by dash. ശരീരത്തിൽ ഉണ്ടാകുന്ന അമോണിയ, മെറ്റാബോളിസത്തിന്റെ ഫലമായി ശരീരത്തിൽ ഉണ്ടാകുന്ന അമോണിയ യൂറിയ ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നത് ഏത് അവയവത്തിൽ വെച്ചാണ്, അല്ലെങ്കിൽ ഏത് അവയവമാണ് ഇത് കൺവേർട്ട് ചെയ്യുന്നത്? നമുക്കറിയാതെ ലിവറിൽ വെച്ചാണ് അമോണിയ യൂറിയ ആയി മാറ്റപ്പെടുന്നത്. അപ്പൊ നമുക്കറിയാം ലിവർ ഈസ് ദ ലാർജസ്റ്റ് മെറ്റാബോളിക് ഓർഗൻ ഇൻ ദ ഹ്യൂമൻ ബോഡി. ഹ്യൂമൻ ബോഡിയിലെ ഏറ്റവും വലിയ മെറ്റാബോളിക് അവയവമാണ് ശരിക്കും ലിവർ. അതുപോലെ നമ്മൾ ഓർത്തിരിക്കുക, അപ്രോക്സിമേറ്റ് വെയിറ്റ് ഓഫ് ഹ്യൂമൻ ലിവർ. ഹ്യൂമൻ ലിവറിന്റെ അപ്രോക്സിമേറ്റ് വെയിറ്റ് എത്രയാണ്? 1.5 kg ആണ്, അഥവാ 1500 ഗ്രാം ആണ്. ഓർത്തു വെക്കുക. ലിവർ സ്റ്റോർസ്, ലിവർ എന്തൊക്കെ സ്റ്റോർ ചെയ്യുന്നു? ലാർജ് എമൗണ്ട് ഓഫ് അയൺ സ്റ്റോർ ചെയ്യുന്നുണ്ട്. ലാർജ് എമൗണ്ട് ഓഫ് അയൺ സ്റ്റോർ ചെയ്യുന്നു. അതുപോലെ വൈറ്റമിൻ എ സ്റ്റോർ ചെയ്യുന്നുണ്ട്. ഫാറ്റ് സ്റ്റോർ ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്കറിയാം ഗ്ലൂക്കോസ് സ്റ്റോർ ചെയ്യുന്നുണ്ട്. ഗ്ലൂക്കോസ് കരളിൽ സ്റ്റോർ ചെയ്യുന്നുണ്ട്. ഏത് ഫോമിലാണ്? ഗ്ലൈക്കോജൻ എന്ന ഫോമിലാണ് ഗ്ലൂക്കോസ് കരളിൽ സ്റ്റോർ ചെയ്യുന്നത്. ആ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഏത് ഫോമിലാണ് ഗ്ലൂക്കോസ് കരളിൽ സ്റ്റോർ ചെയ്യപ്പെടുന്നത്? ഗ്ലൈക്കോജൻ എന്ന ഫോമിലാണ്. അതുപോലെ നമുക്കറിയാം ദ ഡൈജസ്റ്റീവ് ജ്യൂസ് സെക്രീറ്റഡ് ബൈ ദ ലിവർ. ലിവർ സെക്രീറ്റ് ചെയ്യുന്ന ഡൈജസ്റ്റീവ് ആയിട്ടുള്ള ജ്യൂസ് ഏതാണ്? ബൈലാണ്. ലിവർ സെക്രീറ്റ് ചെയ്യുന്ന ഡൈജസ്റ്റീവ് ജ്യൂസ്, ഡൈജസ്റ്റിന് ഉപയോഗിക്കുന്ന ജ്യൂസ്. അപ്പൊ ഇതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യത്തെ 5 ക്വസ്റ്റ്യൻസ് ഒഴിച്ച് ബാക്കിയെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇനി ആദ്യത്തെ 5 ക്വസ്റ്റ്യൻസിന് വേറെ എവിടെയെങ്കിലും ചോദിച്ചിട്ടുണ്ടാവാം. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ദ നമ്പർ ഓഫ് മോൾസ് ഓഫ് സോല്യൂട്ട് പ്രസന്റ് ഇൻ 1 kg ഓഫ് സോൾവെന്റ് ഈസ് കോൾഡ്. 1 കിലോഗ്രാം സോൾവെന്റിൽ പ്രസന്റ് ആയിട്ടുള്ള സൊല്യൂട്ടിന്റെ നമ്പർ ഓഫ് മോൾസ്, അതിന് പറയുന്ന പേരെന്താണ്? ഓർത്തിരിക്കുക, അത് മൊളാലിറ്റി ആണ്. ദ നമ്പർ ഓഫ് മോൾസ് ഓഫ് സൊല്യൂട്ട് പ്രസന്റ് ഇൻ 1 kg ഓഫ് സോൾവെന്റ്, മൊളാലിറ്റി. അപ്പൊ മൊളാലിറ്റി എന്ന് പറയുന്നത് ഏതിലായിരിക്കും എക്സ്പ്രസ് ചെയ്യുക? മോൾസ് പെർ കിലോഗ്രാം ആയിരിക്കും. അപ്പൊ ഓർത്ത് വെച്ചാൽ മതി, മോൾസ് പെർ കിലോഗ്രാം മൊളാലിറ്റി ആണ്. ഇനി മറ്റൊന്നും കൂടി ഓർത്ത് വയ്ക്കുക,
അതായത് നമുക്ക് കൺഫ്യൂഷൻ വരുന്ന മറ്റൊന്ന് മൊളാരിറ്റി, MOLARITY. മൊളാരിറ്റി എക്സ്പ്രസ് ചെയ്യുന്നത് മോൾ പെർ ലിറ്ററിലാണ്. അപ്പൊ ഓർത്ത് വയ്ക്കുക, മോൾ പെർ ലിറ്റർ ആണെങ്കിൽ അത് മൊളാരിറ്റി ആയിരിക്കും. അതേസമയം മോൾ പെർ kg കിലോഗ്രാം ആണെങ്കിൽ അത് മൊളാലിറ്റി ആയിരിക്കും. അപ്പോൾ മൊളാരിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ദ നമ്പർ ഓഫ് മോൾസ് ഓഫ് സൊല്യൂട്ട് പെർ ലിറ്റർ ഓഫ് ദ സൊല്യൂഷൻ. ഒരു ലിറ്റർ സൊല്യൂഷനിൽ എത്ര നമ്പർ ഓഫ് മോൾസ്, അതാണ് മോൾസ് പെർ ലിറ്റർ. അപ്പോൾ അത് മൊളാരിറ്റി ആയിരിക്കും. ഓർത്ത് വയ്ക്കുക, മൊളാരിറ്റിയും മൊളാലിറ്റിയും. അടുത്ത ക്വസ്റ്റ്യൻ, അക്വാറീജിയ ഈസ്. എന്താണ് അക്വാറീജിയ? അപ്പൊ രാജകീയ ലായകം, റോയൽ വാട്ടർ എന്നൊക്കെ പറയുന്ന അക്വാറീജിയ കെമിക്കലി എന്താണ്? അപ്പൊ വളരെ സിമ്പിൾ ആണ്. അത് കോൺസെൻട്രേറ്റഡ് നൈട്രിക് ആസിഡും കോൺസെൻട്രേറ്റഡ് ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെയും മിശ്രിതമാണ് ശരിക്കും അക്വാറീജിയ. ഇനി അത് ഏത് അനുപാതത്തിൽ ചേർക്കണം? കോൺസെൻട്രേറ്റഡ് നൈട്രിക് ആസിഡ് ടു കോൺസെൻട്രേറ്റഡ് ഹൈഡ്രോക്ലോറിക് ആസിഡ് 1:3 എന്ന അനുപാതത്തിലാണ് ചേർക്കേണ്ടത്. അത്രയേ ഉള്ളൂ. അപ്പൊ 1:3 എന്ന അനുപാതത്തിലാണ് കോൺസെൻട്രേറ്റഡ് നൈട്രിക് ആസിഡും കോൺസെൻട്രേറ്റഡ് ഹൈഡ്രോക്ലോറിക് ആസിഡും മിക്സ് ചെയ്യേണ്ടത് അക്വാറീജിയ ലഭിക്കുന്നതിനായിട്ട്. അപ്പൊ അതുപോലെ നമുക്കറിയാം, ഗോൾഡും പ്ലാറ്റിനവും ഡിസോൾവ് ചെയ്യുന്ന ഒരു ലായകമാണ് അക്വാറീജിയ. ഗോൾഡും പ്ലാറ്റിനവും ഡിസോൾവ് ചെയ്യുന്ന ഒരു ലായകമാണ് അക്വാറീജിയ. The class of fungi known as imperfect fungi. ഇംപെർഫെക്റ്റ് ഫംഗി എന്നറിയപ്പെടുന്ന ആ ഒരു തരം ക്ലാസ് ഓഫ് ഫംഗിക്ക് പറയുന്ന പേരെന്താണ്? ഓർത്തിരിക്കുക, ഡ്യൂട്ടറോമൈക്കോട്ട അഥവാ ഡ്യൂട്ടറോമൈസെറ്റിസ് എന്നതാണ് ഇംപെർഫെക്റ്റ് ഫംഗിക്ക് പറയുന്ന പേര്. ഡ്യൂട്ടറോമൈക്കോട്ട അഥവാ ഡ്യൂട്ടറോമൈസെറ്റിസ്, ഇംപെർഫെക്റ്റ് ഫംഗി. ഇനി എന്തുകൊണ്ടാണ് അവ ഇംപെർഫെക്റ്റ് ഫംഗി എന്ന് വിളിക്കുന്നത്? കാരണം ഇത്രയേ ഉള്ളൂ, ഈ ഇവകളിൽ, അതായത് ഈ ഇംപെർഫെക്റ്റ് ഫംഗികളിൽ സെക്ഷുവൽ റീപ്രൊഡക്ഷൻ ഇല്ല. പിന്നെ എന്താണ്? അസെക്ഷുവൽ ആയിട്ടുള്ള റീപ്രൊഡക്ഷൻ ആണ് ഉള്ളത്. സെക്ഷുവൽ റീപ്രൊഡക്ഷൻ ഇല്ല എന്നതുകൊണ്ടാണ് ഇവയെ ഇംപെർഫെക്റ്റ് ഫംഗി എന്ന് ടേം ചെയ്യുന്നത്. അപ്പൊ ഇംപെർഫെക്റ്റ് ഫംഗിക്കുള്ള പേരാണ് ഡ്യൂട്ടറോമൈക്കോട്ട അഥവാ ഡ്യൂട്ടറോമൈസെറ്റിസ് എന്ന് ഉള്ള പേര്. ഓർത്തിരിക്കുക. ഇതും വളരെ ആഴത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നു. വളരെ കടുപ്പമേറിയ ഒരു ക്വസ്റ്റ്യൻ ആണ്. സാധാരണഗതിയിൽ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇതെല്ലാം പഠിച്ചിരിക്കുക, വേണമെങ്കിൽ റിപ്പീറ്റ് ചെയ്യാം. എ ഫ്യൂസ് വയർ ഈസ് ക്യാരക്ടറൈസ്ഡ് ബൈ. ഫ്യൂസ് വയറിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്? അപ്പൊ നമുക്കറിയാം, ഫ്യൂസ് വയർ എന്ന് പറഞ്ഞാൽ കറണ്ട് സർക്യൂട്ടിൽ കൂടുതലായി കഴിഞ്ഞാൽ അത് സ്വയം മുറിയണം. അത് സ്വയം മുറിഞ്ഞിട്ട് കറണ്ട് അവിടെ ബ്രേക്ക് ആവണം. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഫ്യൂസ് വയറിന്റെ ധർമ്മം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഫ്യൂസ് വയറിന് റെസിസ്റ്റൻസ് ഉണ്ടായിരിക്കണം, ഒരുമാതിരി ഒരു ഹൈ റെസിസ്റ്റൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഒരു ഗുണം, കാരണം ഹൈ റെസിസ്റ്റൻസ് ഉണ്ടായാൽ മാത്രമാണ് അതിലൂടെ കറണ്ട് കടന്നു പോകുമ്പോൾ ഇത് ചൂടാവുക. ചൂടായില്ലെങ്കിൽ ഇത് പൊട്ടുകയില്ല. അതുപോലെ തന്നെ ലോ മെൽറ്റിംഗ് പോയിന്റ് ആയിരിക്കണം. മെൽറ്റിംഗ് പോയിന്റ്, അതായത് സോൾഡ് ആയിട്ടുള്ള വസ്തു ഉരുകുന്ന ആ പോയിന്റ്, അത് ഇതിന് വളരെ കുറവായിരിക്കണം. കുറവായില്ലെങ്കിൽ ചൂടായാലും, ഒരുമാതിരി ചൂടായാലും ഇത് പൊട്ടിപ്പോകാതിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ മറ്റൊരു ക്യാരക്ടറിസ്റ്റിക് ആയിരിക്കണം ലോ മെൽറ്റിംഗ് പോയിന്റ്, അതായത് ഇതിന്റെ ഉരുകുന്ന താപനില വളരെ കുറവായിരിക്കണം. അപ്പോൾ എ ഫ്യൂസ് വയർ ഈസ് ക്യാരക്ടറൈസ്ഡ് ബൈ ഹൈ റെസിസ്റ്റൻസ്. റെസിസ്റ്റൻസ് കൂടുതൽ ഉണ്ടാവണം. അതേപോലെ തന്നെ മെൽറ്റിംഗ് പോയിന്റ് അതിൻ്റെത് കുറവായിരിക്കണം. A man pushes a metal block and fails to displace it. He does. അപ്പൊ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. ഒരു മനുഷ്യൻ ഒരു മെറ്റൽ ബ്ലോക്കിനെ ഉന്തുന്നു, പക്ഷെ അതിനെ ഡിസ്പ്ലേസ് ചെയ്യാൻ അയാൾക്ക് സാധിച്ചില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ അയാൾ ചെയ്ത വർക്ക് എത്രമാത്രമാണ്? ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ചെറിയ ഫോർമുല ഇത്രയേ ഉള്ളൂ. വർക്ക് W = FD. വർക്ക് എന്ന് പറയുന്നത് ഫോഴ്സ് ഇൻറ്റു ഡിസ്റ്റൻസ് ആണ്. അതായത് വർക്ക് ചെയ്യപ്പെടണം എന്നുണ്ടെങ്കിൽ ഫോഴ്സ് പ്രയോഗിക്കുന്നത് ഏത് ദിശയിലാണോ ആ ദിശയിൽ ആ വസ്തു എന്ത് ചെയ്യണം? ചലിക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിലാണ് വർക്ക് ചെയ്യപ്പെട്ടു എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ ഇദ്ദേഹം പുഷ് ചെയ്തു മെറ്റൽ ബ്ലോക്കിനെ, പക്ഷെ അയാൾക്ക് ഡിസ്പ്ലേസ് ചെയ്യാൻ സാധിച്ചില്ല. അതായത് ഈ മെറ്റൽ ബ്ലോക്ക് ഒരു സ്വല്പം പോലും സ്ഥാനാന്തരണത്തിന് വിധേയമായില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ D എന്തായിത്തീരും? 0 ആയിത്തീരും. അപ്പൊ അത്തരം കേസിൽ ഫോഴ്സ് പ്രയോഗിച്ചാലും വർക്ക് ഇവിടെ ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പൊ ഇവിടെ നമ്മുടെ ആൻസർ എന്താണ്? നോ വർക്ക് അറ്റ് ഓൾ.
അപ്പോൾ ഓർക്കുക, നമ്മളൊരു വലിയ ബസ്സിനെ തള്ളുന്നു, നമ്മൾ വലിയൊരു ബലം പ്രയോഗിക്കുന്നു, പക്ഷെ ആ ബസ് നീങ്ങുന്നില്ല എങ്കിൽ നമ്മൾ ഒരു വർക്കും അവിടെ ചെയ്തിട്ടില്ല എന്നതാണ് അസംഷൻ. ഓർത്തു വെക്കുക. The minimum number of geostationary satellites needed for global communication coverage. Global communication coverage, അതായത് ഭൂമി മുഴുവനും കമ്മ്യൂണിക്കേഷൻ കവറേജ് ലഭിക്കുന്ന രീതിയിൽ എത്ര ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റുകൾ വേണം? ആകെ 3 ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റുകൾ വേണം ലോകം മുഴുവൻ, ഭൂമി മുഴുവനും കമ്മ്യൂണിക്കേഷൻ കവറേജ് സാധ്യമാക്കുന്നതിന് വേണ്ടി. അപ്പൊ നമുക്കറിയാം ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ് എന്ന് പറയുന്നത് 36,000 കിലോമീറ്റർ മുകളിൽ അല്ലെങ്കിൽ 35,800 കിലോമീറ്റർ മുകളിൽ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിതി ചെയ്യുന്ന, അങ്ങനെ ഒരു ഓർബിറ്റിൽ സ്ഥിതി ചെയ്യുന്ന സാറ്റലൈറ്റുകളാണ് ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റുകൾ. ഭൂമിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവയുടെ പൊസിഷൻ എപ്പോഴും എല്ലായ്പ്പോഴും ഒരേ സ്ഥലത്ത് തന്നെയാണ് എന്ന് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ ഇതൊക്കെ നമ്മൾ ഇതിനു മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഓക്കെ, the working principle of optical fiber cable OFC ഓപ്റ്റിക്കൽ ഫൈബർ കേബിളിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താണ്? വളരെ സിമ്പിൾ ആയിട്ട് നമുക്കറിയാം, ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ് ദ വർക്കിംഗ് പ്രിൻസിപ്പിൾ ഓഫ് ഓപ്റ്റിക്കൽ ഫൈബർ കേബിൾ. ഓർത്ത് വയ്ക്കുക, ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ് ഓപ്റ്റിക്കൽ ഫൈബർ കേബിളിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ. The concept of radio transmission was first demonstrated by the famous Indian scientist. ഏത് ഇന്ത്യൻ സയന്റിസ്റ്റ് ആണ് റേഡിയോ ട്രാൻസ്മിഷന്റെ കോൺസെപ്റ്റ് ആദ്യമായിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്തത്? ഓർത്തു വെക്കുക, JC ബോസ് ആണ് റേഡിയോ ട്രാൻസ്മിഷന്റെ കോൺസെപ്റ്റ് ആദ്യമായിട്ട് ലോകത്തിന് ഡെമോൺസ്ട്രേറ്റ് ചെയ്തു കൊടുത്തത്. ഓർത്തു വെക്കുക, JC ബോസ്. അപ്പൊ അത് മറ്റു രീതിയിൽ ക്വസ്റ്റ്യൻ വരാം. ദ സയൻസ് ബിഹൈൻഡ് ക്യാപ്ചറിംഗ് റേഡിയോ വേവ്സ് വാസ് ഫസ്റ്റ് ഡെമോൺസ്ട്രേറ്റഡ് ബൈ JC ബോസ്. ഓർത്ത് വയ്ക്കുക, ദ സയൻസ് ബിഹൈൻഡ് ക്യാപ്ചറിംഗ് റേഡിയോ വേവ്സ് വാസ് ഫസ്റ്റ് ഡെമോൺസ്ട്രേറ്റഡ് ബൈ ബോസ്. അതുപോലെ ഓർത്ത് വയ്ക്കുക, ബോസ് ഈസ് നോൺ ആസ് ദ ഫാദർ ഓഫ് വയർലെസ് ടെലികമ്മ്യൂണിക്കേഷൻ. വയർലെസ് ടെലികമ്മ്യൂണിക്കേഷന്റെ ഫാദർ ആയിട്ട് കരുതപ്പെടുന്നത് JC ബോസിനെയാണ്. JC ബോസിനെയാണ് ദ ഫാദർ ഓഫ് വയർലെസ് ടെലികമ്മ്യൂണിക്കേഷൻ എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ മെർക്കുറി കൊഹറർ എന്ന ഒരു ഉപകരണം കണ്ടുപിടിച്ചത് ആരാണ്? JC ബോസ് ആണ്. ഒരു റേഡിയോ വേവ് റിസീവർ ആയ മെർക്കുറി കൊഹറർ കണ്ടുപിടിച്ചത് JC ബോസ് ആണ്. അതുപോലെ നമുക്കറിയാം, ഹി വാസ് ദ ഫസ്റ്റ് സയന്റിസ്റ്റ് ടു ഡിസ്കവർ ദാറ്റ് പ്ലാന്റ്സ് ടു ആർ ലിവിംഗ് ബീയിങ്സ്. പ്ലാന്റ്സിനും ജീവനുണ്ട് എന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? JC ബോസ് ആണ്. അദ്ദേഹം അതിനുവേണ്ടി ക്രെസ്കോഗ്രാഫ് കണ്ടുപിടിച്ചിരുന്നു. അപ്പൊ ക്രെസ്കോഗ്രാഫിന്റെ ഇൻവെന്റർ ആരാണ്? JC ബോസ് ആണ്. വൺ പൈക്കോമീറ്റർ ഈസ് ഈക്വൽ ടു, ഒരു പൈക്കോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? അപ്പൊ നമ്മൾ പഠിച്ചു വെക്കുക, ഡെസിമീറ്റർ എന്ന് പറയുന്നത് 10⁻⁻1 ആണ്. അതായത് 10⁻1. ഡെസി എന്ന് പറഞ്ഞാൽ 10⁻1. അതായത് ഒരു മീറ്ററിന്റെ 10⁻1 ഡെസിമീറ്റർ. അതായത് കുറച്ചും കൂടെ സയന്റിഫിക് ആയിട്ട് പറഞ്ഞാൽ 10⁻⁻1 മീറ്റർ ആണ് ഡെസിമീറ്റർ. ഇനി സെന്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 100⁻1. അതായത് 10⁻2 മീറ്റർ ആണ് സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. അതുപോലെ മില്ലിമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000⁻1. അതായത് 10⁻3 മീറ്റർ ആണ് മില്ലിമീറ്റർ. ഇതൊക്കെ നമുക്കറിയാം. ഇനി മൈക്രോ, അത് നമുക്കറിയാം 10⁻6 മീറ്റർ ആണ് മൈക്രോ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി പഠിച്ചു വെക്കുക, പൈക്കോ എന്ന് പറയുന്നത് 10⁻12 മീറ്റർ ആണ്. പൈക്കോ എന്ന് പറയുന്നത് 10⁻12 മീറ്റർ ആണ്. ഓർത്തിരിക്കുക. അതായത് ഒരു മീറ്ററിനെ ഡിവൈഡഡ് ബൈ ഒരു 1 ഇട്ടിട്ട് 12 പൂജ്യങ്ങൾ, അങ്ങനെ ആ ഒരു സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന ആ എഫക്റ്റ് ആണ് പൈക്കോ 10⁻12 എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. The image of an object formed on the retina of human eye is. മനുഷ്യന്റെ നേത്രത്തിലെ റെറ്റിനയിൽ ഫോം ചെയ്യുന്ന ഇമേജ്, ഒരു ഒബ്ജക്റ്റിന്റെ ഇമേജ് എങ്ങനെ ഇരിക്കും? അപ്പൊ നമ്മൾ പഠിച്ചു വെക്കുക, റിയൽ ആയിരിക്കും അത്. അതുപോലെ ഇൻവേർട്ടഡ് ആയിരിക്കും, അതായത് തലയും കുത്തി തലയെ തിരിഞ്ഞതായിരിക്കും. അതുപോലെ പക്ഷെ റിയൽ ആയിരിക്കും. റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ഇമേജസ് ആണ് നമ്മുടെ കണ്ണിന്റെ റെറ്റിനയിൽ പതിയുന്നത്.
അപ്പോൾ പഠിച്ചു വെക്കുക, കോൺവെക്സ് ലെൻസ് ആണ് ശരിക്കും നമ്മുടെ കണ്ണിന്റെ റെറ്റിനയിൽ ഉള്ളത്. അപ്പൊ കോൺവെക്സ് ലെൻസ് കൊണ്ട് ഉണ്ടാകുന്ന ബിംബം എന്ന് പറയുന്നത് റിയലും ആയിരിക്കും ഇൻവേർട്ടഡും ആയിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ ആൻസർ റിയൽ ആൻഡ് ഇൻവേർട്ടഡ് എന്ന് വന്നത്. അതേസമയം കോൺകേവ് ലെൻസ് ആണെങ്കിൽ അതിന്റെ ഇമേജ് എന്ന് പറയുന്നത് വെർച്വൽ ആയിരിക്കും, പക്ഷെ എറക്റ്റ് ആയിരിക്കും, നേരെയുള്ളതായിരിക്കും. അപ്പൊ ഓർത്ത് വെക്കുക, ഒരു കോൺവെക്സ് ലെൻസിന്റെ ഇമേജ് എപ്പോഴും റിയലും ഇൻവേർട്ടഡും ആയിരിക്കും. അതുപോലെ ഒരു കോൺകേവ് ലെൻസിന്റെ ഇമേജ് എപ്പോഴും വെർച്വൽ ആയിരിക്കും, അതുപോലെ എറക്റ്റഡ് ആയിരിക്കും. ഇനി അതുപോലെ പഠിച്ചു വെക്കുക, യൂണിറ്റ് ഓഫ് പവർ ഓഫ് ലെൻസ്. ലെൻസിന്റെ പവറിന്റെ യൂണിറ്റ് എന്താണ്? ഡയോപ്റ്റർ ആണ് യൂണിറ്റ് ഓഫ് പവർ ഓഫ് ലെൻസ്. ഓർത്ത് വെക്കുക, ഡയോപ്റ്റർ ആണ് ലെൻസിന്റെ പവറിന്റെ യൂണിറ്റ്. അതുപോലെ പവർ ഓഫ് എ കോൺവെക്സ് ലെൻസ്, ഒരു കോൺവെക്സ് ലെൻസിന്റെ പവർ എല്ലായ്പ്പോഴും പോസിറ്റീവ് ആയിട്ടായിരിക്കും എക്സ്പ്രസ് ചെയ്യുക. അതേസമയം ഒരു കോൺകേവ് ലെൻസിന്റെ പവർ എല്ലായ്പ്പോഴും നെഗറ്റീവ് ആയിട്ടാണ് പറയുക. ഇനി അതുപോലെ പവർ ഓഫ് എ ലെൻസ് എന്താണ്? പവർ ഓഫ് എ ലെൻസ് എന്ന് പറയുന്നത് ഫോക്കൽ ലെങ്തിന്റെ റെസിപ്രോക്കൽ ആണ്. ദാറ്റ് ഈസ് പവർ ഓഫ് എ ലെൻസ് മീൻസ് 1 ഡിവൈഡഡ് ബൈ ഫോക്കൽ ലെങ്ത് ആയിരിക്കും. A person is comfortable while sitting near a fan in summer because ഒരു പേഴ്സൺ വളരെ കംഫർട്ടബിൾ ആയിരിക്കും ഒരു ഫാനിന്റെ അടുത്ത്, സമ്മർ സമയങ്ങളിൽ ഫാനിന്റെ അടുത്തിരിക്കുന്നത്. എന്താണ് കാരണം? വളരെ സിമ്പിൾ ആണ്, റേറ്റ് ഓഫ് ഇവാപറേഷൻ ഇൻക്രീസസ്. ഫാനിന്റെ അടുത്ത് ഇരുന്നില്ലേലും എവാപറേഷൻ സംഭവിക്കുന്നുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വേർപ്പ് തുള്ളികൾ ബാഷ്പീകരിച്ച് പോകുന്നുണ്ട്. പക്ഷെ ഫാനിന്റെ അടുത്തിരിക്കുമ്പോൾ ഈ റേറ്റ് ഓഫ് ഇവാപറേഷൻ കൂടുതലാവും. അപ്പൊ ഈ ഇവാപറേഷന് വേണ്ടിയുള്ള താപോർജ്ജം സ്വീകരിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്നാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ താപനില സ്വല്പം കുറയും. അപ്പൊ അതുകൊണ്ടാണ് ഫാനിന്റെ അടുത്ത് ഇരിക്കുന്ന ഒരാൾക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിട്ട് അയാൾക്ക് അനുഭവപ്പെടുന്നത്. ദാറ്റ് ഈസ് റേറ്റ് ഓഫ് ഇവാപറേഷൻ ഇൻക്രീസസ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ പുതിയ ക്ലാസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഓക്കെ.